Hi friends, ellavarkkum Alivas Kitchen de pudiyoru video ilekku swagatham. Innum oru lunch recipe aayittanu vannekkunnathu. Oru ozhichukariyum, oru mezhukku varattiyum, oru fry okke aayittu. Appo njan pineapple aanu mori curry vekkanayittu eduthekkunnathu. Mezhukku varatti aayittu eduthekkunnathu. Nammude naadan achingen eduthekkunnathu. Pinne oru chicken fry, chicken varatti vechathundayathundu oru chicken fry. Pinne thalaye divasathe oru curryum inji achaaru munpu undakki vechirunnathu. Adellam koodi koottiyanu innathe lunch ready aakkunnathu. Pinna, numkini a da engene ta iara ke na conditu vara ata. Adine aite numku porce achinia mezhukku varatti undaka. Idu naadan achinia nita. Etranam polippanundu etranodi enundu na arilla nokka namku. Nanu ippo adoru morathilekku ittittundu namkini. Nanu adonnu odichedukka. Mătia chingeni ne numim ca tiați cuți pricăriți ne ducem într-un mesaj de angene patrila am că noa cănam celălalt muța da erica apă de poli cerd gânde. Gânde idu muța da na apă am că de angene poli cerd gână. Eprem băgșe corăci poli enem corăci odi enem udi orla da na. Nala taste irikunnathu pashche chelappo okke vaangumbo kittunnathu ingenthe irikkum ini njan adonnu odichedukkatte kaanumbo vicharikkum njan thanneyanu odichathu njanalla njanum kittiyavanum koodi orumichaanu odichathu allengil kore samayam povule odiyanum poliyanum katti vach arinjedukkan pattanengil namukku easy irikkum appo idellam onnu polichum odichu okke eduthittu varatte. Am curit șarul arii în dacă ne ați. Nu uite de când de pineapple, anu pineapple, mori arii anume că ne dăpăm. Orice arii aș nu pineapple, niangal ca trei mădia doand. Avere oricând doar am avut unul mai ce, atunci cel cel cuta. Ipa pineapple, dar nevoie nu nici la ta calia, vălerike, cumbalanie, caie, înda, ele mădii, vădor pineapple, vângi ce puri aș nu niangal pineapple, mori arii stai doand. Edituve cerindu da, na doandă, na, idu cari vechidu. Pine de lecuri o așa înci, corcu pachă mălăgă, trei ma, trei mădi. Eri vina în sări ce pachă mălăgă. Pădări niu e niatând. Pine de an două mauno pachă mălăgă. Nianu uda anci pachă mălăgă de tarând. Idena trei mei eri vii lădu vândră, nă jena anci nu urte gându. Ado unu nu urcii tordca. Pine oare cuinii cașnă înci. Adum, idu bola, cerda itu, nurkit turutka. Cada cici turut dalem mandi, engene elem berpula. Pini ceri uli arkan doruk cerka, alangi uriasna sawala ini orang orang kita, nianu nunci enola, itre ma hatrodu kunolu, dalem lekit turutka. Ini, nere cooker lekik anu kena dian. Nu am putut să cucăm. Ni adora dia orang na era orang na, ni ane frying pan macet rendu. Ina muka achinya, orang na, da meri kuaritin da kanda. Adine India na, apa ni ane itu lekiri 2 tablespoon olam, belicchenna orisod kanda achinya ki. Eppadu tiri belicchenna mu innetan kanda, na anna erikim belicchenna na chudai varite. Namka itu lekiri 1 teaspoon kadugu certhodga. Ni kadugu poti erite. Cardigalam potitunda de lake in januari patta li vertulim, or munala li chonolimuri, chalacic tagandu.
അച്ചിങ്ങ വെളുത്താൻ എപ്പോഴും വെളുത്തുള്ളി മുന്നിട്ട് നിൽക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ടാണ് വെളുത്തുള്ളി അധികം ചേർത്തേക്കുന്നത്. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് കുറച്ച് ഇടിച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഇടിച്ച മുളക് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. തീ കുറച്ച് തന്നെ വെക്കാം കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂണോളം കുറച്ച് അച്ചിങ്ങയിലേ ഉള്ളൂ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിനി നേരത്തെ നമ്മൾ ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന അച്ചിങ്ങ ഞാനൊന്ന് കഴുകി വാരി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കാം. സിമ്മിലാണ് വെച്ചേക്കുന്നത്. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കാം. അച്ചിങ്ങ വെന്തിട്ടുണ്ട്. നമ്മൾ സിമ്മിൽ വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരില്ല. ഉപ്പും ഇതൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ പൈനാപ്പിൾ മോര് കറി ചട്ടിയിലേക്ക് മാറ്റിയാണ്. കുക്കറിലാണല്ലോ നമ്മൾ വേവിച്ചത്. അപ്പോൾ ഈ ചട്ടി ചൂടാവണ നേരം കൊണ്ട് ഞാനൊന്ന് അരി അടപ്പത്തിടാൻ പോവുകയാണ്. പെട്ടെന്ന് വേവണ അരിയാണ്, അതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് അരി അടപ്പത്തിടണേ. അപ്പോൾ അതിട്ടിട്ട് അപ്പോഴേക്ക് ചട്ടിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. അരി അടപ്പത്തേക്ക് ഇട്ട് ഞാൻ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വയ്ക്കുകയാണ് ചെയ്യണത്. നമ്മുടെ പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടി ചൂടായി കിടക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിളവന്നോളം. നമുക്ക് ഇതിലേക്ക് തേങ്ങയരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും തൈരും വെളുത്തുള്ളിയും ജീരകവും കൂടി അരച്ച് വെച്ചിട്ടില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. ഒക്കെ ഇളക്കി യോജിപ്പിക്കാം. അരപ്പിൻ്റെ ഒരു പച്ചക്കുത്തൊക്കെ പോകണം. പുളിയൊക്കെ നോക്കാം. പുളി പോരായിക ഉണ്ടാവും, നമുക്ക് കുറച്ച് തൈര് ചേർത്തല്ലേ അരച്ചോളൂ. എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. അരപ്പ് തിളവ് വന്നിട്ടുണ്ട്. കുറച്ച് തൈരിൻ്റെ പോരായികയുണ്ട്. ഞാൻ കുറച്ച് തൈരും കൂടി ചേർക്കുന്നുണ്ട്. ചാറ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ വെള്ളം ചേർക്കുക, അല്ലെങ്കിൽ തൈര് ചേർക്കുക. അധികം പുളിയില്ലാത്ത തൈരാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ തൈര് ചേർക്കാൻ പറ്റും. അപ്പോൾ ഇത് അത്യാവശ്യം പുളിയുള്ളതാണ്. പിന്നെ പൈനാപ്പിൾ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ എന്തായാലും ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കേണ്ടത് മതിയാവും. പിന്നെ ഈ കറിയൊക്കെ തയ്യാറാക്കി വെച്ചാൽ രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്കൊക്കെ വേറെ ചാറ് കറി ഉണ്ടാക്കേണ്ട. നമ്മൾ എന്തെങ്കിലും തോരനോ മെഴുക്ക് വരട്ടിയോ അല്ലെങ്കിൽ മീൻ വറുത്തതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും പണി കുറഞ്ഞിരിക്കും. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം രണ്ടോ മൂന്നോ ദിവസത്തേക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി വെച്ചാൽ പണിഭാരം കുറേ കൂടി കുറഞ്ഞു കിട്ടും നമുക്ക്. അപ്പോൾ ഇതൊന്ന് തിളവരട്ടെ. ചെറുതായിട്ടൊന്ന് തിളവരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിന് മുമ്പ് ഉപ്പും പുളിയും ഒക്കെ നോക്കുക. പുളി കൂടുതലുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ ലെവലായി കിട്ടും. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിന് ഉപ്പും പുളിയൊക്കെ പാകമാണ്. ഞാൻ അതുകൊണ്ട് വേറെ പഞ്ചസാര ചേർക്കാനുള്ള പൈനാപ്പിളിന് നല്ല മധുരം ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കും. അപ്പം പുളിയുള്ള തൈരായിരുന്നു. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് താളിച്ചിടുക. ഇത് മാത്രമേ ഇനി ഇതിൻ്റെ പണിയുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് താളിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
veron nu ulla ulli molavodi mathram ullu ta thalichu vekk angane nammada tasty aayittulla adinte aa choodilo thanne njan aa choododu kudi veena bhagathekene oru nullu uluva podi kudi cherthu kodukkundu ini namukku adu adachu vechu kodukka ithrayo ullu nammada char curry ready aayittundu choru pettannu veyana chorana 10 minute enne madiyavu அப்ப அதும் ரெடி ஆவுണ്ട് இனி நமக்கு എന്തെങ്കിലും ஒரு ஃப்ரை வேணும் அதுக்கு വേണ്ടി நான் சிக்கன் பரட்டி வச்சிட்டுണ്ടായിരുന്നു அது ഒന്ന് வறுத்தெடுக்க நம்ம அச்சிங்கலத்த சேம் ஃப்ரைங் pan തന്നെയാണ് വെச்சு கொடுத்துக்கணும் அச்சிங்க நான் அங்கட்டு மாத்திட்டு ஆ சேம் ஃப்ரைங் pan തന്നെയാണ് വെச்சேக்கிறது இனி ಅದிலேக்கு நான் வெஜிடபிள் ஆயில்ல ஆன சிக்கன் வறுக்கிறது இதின்ட ரெசிபி நான் டிஸ்கிரிப்ஷன் பாக்ஸ்ல கொடுத்துக்கா ட்டோ நீ அது நல்ல போல சூடாய் வரட்டே சூடாயதின ശേഷം നമുക്ക് ಅದிலேக்கு alla, am când doar am avut unda atare, am chicken pereti vechitu, itto de gata, adu, oriu vasham o utte arnei ma, maru vasham tiricitu, onomuri vevichedga, nandle bolla fryya, idine sheesham mena, am cand gana itu, pashe, idilipan jan kashmiri mologodi, cherka, tadu unda danne, idine, neerte che idara sipida kalarangi titila, ningalu che ma kashmiri mologodi umuri chertatte cheya, apan nalla kalarangi tota, apida ready itundu, apan am cand doar plate leki maata എണ്ണ ഒന്നും അധികം വലിച്ചെടുക്കില്ല നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും റവയും കോൺഫ്ലോർ പൗഡർ ഒക്കെ ചേർത്താണ് തയ്യാറാക്കിയേക്കുന്നത് അപ്പോൾ നമ്മുടെ കറികളെല്ലാം റെഡിയായി നമുക്ക് ചോറ് എടുക്കാം അപ്പോൾ നമ്മുടെ ചോറും കറികളെല്ലാം റെഡിയായിട്ടുണ്ട് നല്ല ആവി പറക്കണ ചോറ് കുറച്ച് അച്ചിങ്ങ മെഴുക്ക് വരട്ടി പിന്നെ ഇത് ഇന്നലത്തെ മീൻകറിയാണ് പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ രണ്ട് കഷ്ണം പിന്നെ നമ്മുടെ ചാറ് കറി ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പൊതിച്ചോറിൽ ഒരു പുളിയിഞ്ചിയുടെ കറി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ സെയിം റെസിപ്പിയാണ് നല്ല ടേസ്റ്റ് ആണ് അത് ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ അപ്പോൾ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ലഞ്ച് റെഡി ആയിട്ടുണ്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല ഇന്നലത്തെ ഇത്തിരി മീൻ കറി ഉണ്ട് പിന്നെ മോരുകറി വെച്ചതാണ് പൈനാപ്പിൾ മോരുകറി അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ആ ചാറ് കറി തന്നെ മതിയാവും ഇഞ്ചിക്കറി ഇത്തിരി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് അതും മതിയാവും പിന്നെ ഒരു മെഴുക്ക് വരട്ടി എന്തെങ്കിലും ഒരു ഫ്രൈ വേണമെന്നുള്ളത് കൊണ്ട് ചിക്കൻ ഫ്രൈ രണ്ട് വശം കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കാം ചാറ് കറിയോ രസമോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ പിന്നെ ചാറ് കറിയൊന്നും ഉണ്ടാക്കേണ്ട വരില്ലല്ലോ അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും അതൊന്ന് പ്രസ് ചെയ്യുക അപ്പോൾ ഓളെന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും അതൊന്ന് എനേബിൾ ചെയ്യുക കാണുന്ന കൂട്ടുകാർ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ